ഹലോ അസ്സലാമലൈക്കും എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. അപ്പോഴേ നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 20 രൂപയ്ക്ക് ത്രെഡ് ചെയ്ത് തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും പാർലറിൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ പിരികം ത്രെഡ് ചെയ്യുന്നത് 20 രൂപക്കാണ് കേട്ടോ ഇവിടെ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചായിട്ട് വന്നിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ ത്രെഡ് ചെയ്യാൻ വേണ്ടി വന്നതല്ല. എൻ്റെ ഹെയറൊക്കെ സെഡ് പോലെ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. സെറ്റ് ചെയ്യാനൊന്നുമില്ല, ഒപ്പം വെച്ച് വെട്ടി അത്രേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സർവീസാണ് കേട്ടോ ഇവിടുത്തെ. അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ വീഡിയോ എടുത്തത് തന്നെ. അത് സൗമ്യ ചേച്ചി നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡൗട്ട്സൊക്കെ പറഞ്ഞു തരും. ഭംഗിയില്ലേ മുടി വെട്ടിയപ്പോൾ? അപ്പോൾ എന്തിനാ നമ്മളിങ്ങനെ വെറുതെ കോല് പോലെ ഇട്ടിട്ട് ഒരു കാര്യമില്ലല്ലോ. അതൊന്ന് സെറ്റ് ചെയ്തു അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുത്തെ സർവീസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാരണം കൊണ്ട് വീഡിയോ എടുത്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും പോവുക, നോക്കുക എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കി കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ സ്ഥലം വരുന്നത് പെരുമ്പിലാവ് പട്ടാമ്പി റൂട്ടിൽ കറക്റ്റ് സൈഡ് പറയുകയാണെങ്കിൽ ഫേമസ് ബേക്കറിയുടെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിംഗ് കേട്ടോ. ബൈ.